Hi guys, welcome back to Chitralekham. Ini yang dengan mulai kan kita mau tu, design video ane. Ipo, saya ni take guna ini top. Ini tu umbrella type top ane. Ini tu paraya sari guna ane cedek. Ini tu silkotin sari guna. Di le palu border ella cut cedek tu, baki ulah bang guna ane cedek. Ini tu guna tu ane ini floor touch ella. Pish normal aite, oru frock type top ane tu. Apo ini tu cutting ane. Ini tu skirt ni ane mampu 4 meter ane turu bana. Pasalnya, kami lining ke 2 meter madhi. Apa ini dia hip stitch je itu. Ini skirt yang ini cut je itu. Kalau video ni ada mana mungkin kantiya boleh. Apa video mula ni ada dalam kandar. Istimewa like to share, subscribe je yang marah terus. Ini cutting stitching allah pelikin dulu. Kebanyakan ubagar pelikin video ni tu. Apa jadi pasalnya ini metode ini kantiya dulu. Apa lalu video mula ni kandar. Istimewa like to share, subscribe je yang marah terus. Ini ni kalau video ni abis trying mana ada ke mana. Ini aku tu mana video ni tu. Apa ini adalah yang saya cuti jadi beri kita skirtin deh bagang kita. Apa ini yang ini adalah cuti jadi ini anda kalian kanci dera. Ini pori badu vali tu ni adu ni saya already itu cuti jadi beri dana. Ini anda ceria piece ni saya dengan ini jadi ini anda vikto mai te kanci dera. Ipa anda kalian saya edupat ini kanci dera mendite. Orang ceria piece ni adalah ini cuti ini kanci dera. Ini pula 1 meter anda jari kita. Ini 1 meter total itu. Apa nama kita ini deh ini 2 meter. Aduh, pada ni, aduh total ni, kami 4 meter ni. Kami 4 meter awal sini dulu. Apa, kami dah engene cuti je ini dulu aja. Pastu kami, apa 2 meter separate tu ni, anak gilu, kami tu dengan aja madhi. Jadi, pada 4 meter ni, aku boh, saya pastu dengan fold je iana. Fold je itu, biar tu fold je iya. Apa, 2 awal sini, saya tu fold je itu. Ini dah engene, saya cuti je ini nak kini gile. Kami ini bagus, dokter nana, kami cuti je ini dulu. Ini, nama kita total length an. Skirt ini total length, ini baru. Apa, nama kita hip bagom. Adanya itu, nama kita yoke keringi itu, nama kita hip arm ini tu selam dalam. Nama kita attach ini. Apa bagom mana, nama kita ini cuti cegi entah. Ipo orang ada hip, ada total 28 an itu bijak kita. Apa 28 divided by 4. Apa, itu baru 8. Apa 8 inchan, nama kita ini cuti cegi entah. Pasal 8 inch matra lah, nama kita 1 inch extra edukar. Adanya itu 8 inch. Adain dulu aja tayel tumbuh bidan media, na angin cedah dulu. Apo ini 4 bahang kute, namku orang inci bidan bo, total namku 4 inci. 10 inci as sedlu, 10 inci is sedlu, namku total itu namku kitu. Apo ini namku ini angin cedah dulu kak. Ipa total, itu bu ceriir piece ala, tu bunte, jadi tu, engkau engkau parni dera, na ipa tu total namku tu oru 36 inci erka undan tu bijari kiga. Apo, tamalai tu, first namalai 8 inci. Plus orange, agak, nama kita ibu deh ada ala perhatian. Apa, nama kita ibu deh, ah hipu bagu unda, ibu balatce unda, nama kita ada ala perhatian. Apa, nama kita ibu deh, ni aku tape edtu ecitan, nama kita, anda kau kanci dera. Kami total lepori 35 inci ane dekiki ga, nama kita tu 35 inci dulu kanci a metla, apa, ni aku ada ala, ada di dalam. Ada ala ibu deh ada ala perhati, pintu ada ala ibu deh unda ada ala perhati. Bintu, ibu-ibu ini ada adalah perhati. Ibu-ibu ini, saya ada adalah perhati. Ini, kami kecayaan dan dah cina gile. Ini semua yojipikiga. Ini yojipikiga. Atau boleh? Ini yojipikiga. Ini, kami kedu cuti caya duka. Cuti caya ini, kami kengen dan dah nongka. Pasti itu, apa atau boleh? Ini, kami ibu-ibu extra arrange. Kami kedu madaki adikane. Kami kata awasi anda. Apa yang anda untuk cuti je ya, na? Extra bintang, apa agaknya yang anda cuti je ini? Aduh boleh? Tad. Jadi, saya ini cuti je itu. Ini, kami kita tu open je itu nak. Enggan ini dah nak. Kandung. Orang half round tu, kami kita tidak.
അതുപോലെ ഒരു ഓഫ് റൗണ്ട് നമുക്ക് ഇവിടെയുണ്ട് ഇവിടെയുമുണ്ട് ഇതാണ് നമ്മുടെ സ്കേർട്ട് അപ്പോൾ നമുക്ക് ഇതൊരു ഫുൾ റൗണ്ട് ആണ് ഇത് രണ്ടും കൂടി ചേരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ഫുൾ റൗണ്ട് കിട്ടും അതായത് നമ്മൾ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണെങ്കിൽ ഈ സ്കേർട്ട് നമുക്ക് വിരിച്ചു വെച്ചാൽ ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ നമ്മൾ ഇരിക്കുന്നത് പോലെ ഉണ്ടാകും ഇതാണ് ബട്ടർഫ്ലൈ കട്ട് അതായത് അംബ്രല കട്ട് എന്ന് ഇതിന് പറയും അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി എന്ന് കരുതുന്നു ഇപ്പോൾ ഫുൾ അംബ്രല എന്ന് പറയുമ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഇത് സെമി അംബ്രല കുറച്ച് തുണിയുള്ളൂ എങ്കിൽ നമുക്ക് ഇത് ഇങ്ങനെയും നമുക്ക് ചുരിദാറോ ഫ്രോക്കോ എല്ലാം നമുക്ക് ചെയ്യാം അപ്പോൾ നമുക്ക് അത്രയ്ക്ക് ഫുള്ളായിട്ട് അംബ്രല വരില്ല പക്ഷെ ഒരു ഹാഫ് നമുക്ക് കിട്ടും ഇത് നമുക്ക് ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഹിപ്പ് വരയ്ക്കും വന്നിട്ട് ലൈനിങ് നമുക്ക് ഇത്ര എടുക്കേണ്ട നോർമലായിട്ട് ചുരിദാർ നമ്മൾ എടുക്കുമ്പോൾ അത് എക്സ്ട്രാ ഒരു 4 ഇഞ്ച് എക്സ്ട്രാ എടുത്താൽ മതി നമ്മൾ സ്ലിറ്റ് എടുക്കുമല്ലോ അതിൻ്റെ നേരെ ഒരു 4-5 എക്സ്ട്രാ 2 സൈഡിൽ എടുത്താൽ മാത്രം മതി അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഞാൻ യോക്ക് ഭാഗം എല്ലാം സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ബാക്കി പോർഷനാണ് കാണിക്കാൻ പോകുന്നത് അപ്പോൾ യോക്ക് ഭാഗം ഞാനിവിടെ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇനി നമുക്ക് സ്കേർട്ട് ഇവിടെ അറ്റാച്ച് ചെയ്യാം അപ്പോൾ സ്കേർട്ട് നമ്മൾ എടുക്കുന്ന ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഹിപ്പ് എടുത്തിട്ട് ആ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ 2 സൈഡിലും നമുക്ക് എക്സ്ട്രാ ഉണ്ടാകും അപ്പോൾ നമുക്കിത് ഇനി ഇത് ഇങ്ങനെ ആ വളഞ്ഞിടക്കുന്ന ഭാഗം ഒന്ന് വിരിച്ച് പിടിച്ചിട്ട് നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം ഒരു 1/2 ഇഞ്ച് വിട്ടിട്ട് ഫസ്റ്റ് ലോക്ക് ചെയ്യാം എന്നിട്ട് അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം നമുക്കിവിടെ 2 സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മേൽഭാഗത്തു കൂടെ തന്നെ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കാം എന്നിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ആ തുമ്പുണ്ടല്ലോ അവിടെയും ഒരു സ്റ്റിച്ച് ചെയ്യാം അപ്പോൾ ഞാനിത് രണ്ടും അറ്റാച്ച് ചെയ്തു എവിടെയൊന്ന് ചുളിഞ്ഞൊന്നും നിൽക്കാതെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഇനി ഞാനിത് രണ്ട് സൈഡ് രണ്ട് ഹാൻഡ് വെച്ചു രണ്ട് സൈഡും അറ്റാച്ചും ചെയ്തു ആ ഹിപ്പ് ഭാഗം വരെ ഹിപ്പ് ഞാൻ പറഞ്ഞല്ലോ 28 ഇഞ്ചാണെങ്കിൽ ആ 28 നമ്മൾ ടോട്ടലായിട്ട് എടുക്കണം പിന്നെ ഞാനിതിന് റോബ് വെച്ചിട്ടുണ്ട് കേട്ടോ എക്സ്ട്രാ 1 ഇഞ്ചൊക്കെ ലൂസ് വെച്ചിട്ട് ഞാൻ റോബും വെച്ചിട്ടുണ്ട് അപ്പോൾ നമുക്ക് ബാക്കിൽ നമുക്ക് റോബ് വെച്ച് കെട്ടിയാൽ നമുക്ക് നമ്മുടെ ഷേപ്പിന് കിട്ടുകയും ചെയ്യും ഇനി ഇതെങ്ങനെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ലൈനിങ് രണ്ടും മാറ്റി വെക്കണം രണ്ടും മേലോട്ട് ചേർത്തി വെച്ചിട്ട് നല്ല തുണി എടുത്ത് നമ്മൾ രണ്ട് ഭാഗം കൂടി ചേർത്തി വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം ആ ജോയിൻ്റ് ആയ ഭാഗത്ത് നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം ലൈനിങ്ങും എല്ലാം ചേർത്തിട്ടാണ് നമ്മളവിടെ ജോയിൻ്റ് ചെയ്തത് 3 സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട് ഞാൻ അതിന് ശേഷമാണ് ലൈനിങ് ഞാൻ മേലേക്ക് തൂക്കി വെച്ചിട്ട് ഈ തുണി സ്റ്റിച്ച് ചെയ്യുന്നത് അപ്പോൾ നമുക്കൊരു മേലെ ഒരു 2 ഇഞ്ച് വിട്ട് താഴത്തേക്ക് വരുമ്പോൾ അത് 1 ഇഞ്ചായിട്ട് ഇങ്ങനെ സൈഡിൽ തയ്യൽ തുമ്പിൻ്റെ കാര്യമാണ് പറയുന്നത് കേട്ടോ നമുക്കത് താഴേക്ക് വരേക്കും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുപോകാം ഇത് കുറച്ച് ശ്രദ്ധിക്കേണ്ട ഒരു പോർഷൻ തന്നെയാണ് ഇവിടെ ഞാൻ ലോക്ക് ചെയ്ത് കട്ട് ചെയ്തു ഇനി ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്യുകയാണ് 1 ഇഞ്ചിൽ ഞാനത് കട്ട് ചെയ്തിട്ട് ആ തുണി ഒന്ന് മടക്കി അടിക്കുകയാണ് കാരണം ഓവർലോക്ക് മെഷീൻ എൻ്റെ അടുത്തില്ല അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് ഇനി അതിൻ്റെ മേലെ കൂടെ വീണ്ടും നമുക്കവിടെ 2 സ്റ്റിച്ച് ചെയ്യണമല്ലോ അപ്പോൾ ഞാൻ ഈ തുണി തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അതിന് മേലെ അടിച്ചാൽ നമുക്ക് നൂല് അവിടെ പിരിഞ്ഞു വരുമെന്നുള്ളൊരു പേടിയും വേണ്ട നല്ല നീറ്റായിട്ട് ഇരിക്കുകയും ചെയ്യും ഒരു 1/4 ഇഞ്ച് ആ രീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് വേണം ആ ഇപ്പം ഞാൻ ചെയ്ത സ്റ്റിച്ചിൻ്റെ മേലെ കൂടെ തന്നെ ഈ സ്റ്റിച്ചും വരണം കേട്ടോ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി ഇപ്പോൾ നമുക്ക് ലൈനിങ്ങും നല്ല തുണിയും വേറെ വേറെയാണ് നിൽക്കുക ഹിപ്പ് ഭാഗത്ത് പിടിച്ച മാതിരി ഒന്നും ഉണ്ടാവില്ല നല്ല കറക്റ്റായിട്ട് നല്ല പ്ലെയർ ടൈപ്പായിട്ട് തന്നെ നമുക്ക് കിട്ടും ഇപ്പോൾ ഞാനത് അവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു ഇനി മേലെ കയ്യിൻ്റെ ഭാഗവും ബോഡി പാർട്ടും എല്ലാം ഞാൻ ഒന്നും കൂടി സ്റ്റിച്ച് ചെയ്യുകയാണ് കയ്യിന് ലൈനിങ് വെക്കേണ്ട എന്നാണ് ആദ്യം കരുതിയത് പിന്നെ വെക്കാമെന്ന് കരുതി കാരണം സിൽക്ക് കോട്ടൺ തുണിയല്ലേ അതുകൊണ്ട് തുണി ആ കളർ കിട്ടിയില്ല കേട്ടോ ഇനി ഈ ഹിപ്പ് ഭാഗം വരുമ്പോൾ ഞാൻ ലൈനിങ്ങും ഞാൻ ഉള്ളോട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാണ് അടിക്കുന്നത് അപ്പോൾ ആ തുണി പിരിഞ്ഞു വരുന്ന ആ പോർഷന് നമുക്ക് വെളിയെ കാണില്ല നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും ഹിപ്പ് ഭാഗം തൊട്ടാണ് അങ്ങനെ ചെയ്യേണ്ടത് ഇനി നമുക്ക് താഴെ ഭാഗം വരെ അങ്ങനെ ചെയ്യാം
അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് ജോലിയൊക്കെ നമുക്കിവിടെ തീർന്നു. ഇനി നമുക്ക് താഴെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് അടിച്ചാൽ മാത്രം മതി. ഇനി നമ്മുടെ ഹിപ്പും ചെസ്റ്റും വരുന്ന ഭാഗം ഞാൻ ഉള്ളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഉള്ളിൽ ചുരുണ്ട് നിൽക്കാതിരിക്കാനാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ അംബ്രല കട്ട് ചുരിദാർ അടിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്. ടേക്ക് കെയർ. ബൈ ബൈ.